കരിപ്പൂരിലെ വിമാന അപകടത്തിൽ കണ്ണീർ പൊഴിച്ച് നാദാപുരം. തോരാത്ത മഴയിലും തീരാത്ത വേദനയിലുമാണ് നാട്ടുകാർ. കോവിഡിന്റെ വേദനയിലും കാലവർഷക്കെടുതിയിലും നൊമ്പര കാഴ്ചയായി മാറുകയാണ്. തന്റെ സ്വന്തക്കാരുടെ സ്വപ്നങ്ങൾക്ക് ചിറകുമുളച്ച പ്രവാസ ലോകത്തെ മണലാരണ്യത്തിൽ നിന്നും അവർ നാടിൻ്റെ പച്ചപ്പിലേക്ക് പറന്നിറങ്ങുമ്പോൾ അവർ ഒരിക്കലും നിനച്ചിരിക്കില്ല ജീവിതത്തിൻ്റെ അവസാന താളത്തിലേക്കാണിതെന്ന്. കുമ്മങ്കോട് പാലുള്ളതിൽ മനാൽ അഹമ്മദും ചീക്കൂന്ന് സ്വദേശി രമ്യ മുരളീധരനും ശിവാത്മികയുമാണ് കരിപ്പൂരിൻ്റെ അപകടത്തിൽ പൊലിഞ്ഞുപോയത്. കരിപ്പൂരിൻ്റെ ചിറകരിഞ്ഞ വിമാന അപകട വേദന നാദാപുരത്ത് കണ്ണീരിൽ കുതിർന്ന ഓർമ്മയായി. കഴിഞ്ഞ വർഷം ആഗസ്റ്റിലായിരുന്നു മനാൽ അഹമ്മദിൻ്റെ കല്യാണം. വിദേശത്തുള്ള ഭർത്താവ് നാദാപുരം പാലുള്ളതിൽ ആതിഫിൻ്റെ അടുത്തേക്ക് പോയതായിരുന്നു മനാൽ. 5 മാസം ഗർഭിണിയായ പ്രിയതമയെ ദുബായ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിലേക്ക് യാത്രയയക്കുമ്പോൾ അത് അവസാന യാത്രയാകുമെന്ന് ആതിഫ് സ്വപ്നത്തിൽ പോലും നിനച്ചിട്ടുണ്ടാവില്ല. അപകടം പറ്റിയ സമയത്ത് ബന്ധുക്കളോട് പ്രാർത്ഥനകൾക്ക് വേണ്ടി പറഞ്ഞ ഭർത്താവ് ഏറെ വൈകിയാണ് തൻ്റെ പ്രിയതമ വിമാന അപകടത്തിൽപ്പെട്ട് ഈ ലോകത്ത് നിന്നും എന്നേക്കുമായി പറന്നുയർന്നതായുള്ള സത്യം അറിഞ്ഞത്. 1.5 വർഷം മുമ്പാണ് മുഖേരി ഷർസാദ് മൻസിലിൻ്റെ വീടിന് മുമ്പിൽ വെച്ചുണ്ടായ അപകടത്തിൽ പിതാവായ അഹമ്മദ് ഹാജി മരണപ്പെട്ടത്. ഇതിൻ്റെ ആഘാതത്തിൽ നിന്നും മോചിതമാകും മുമ്പാണ് കണ്ണീർമഴയായി വീണ്ടും ഒരു ദുരന്തം കൂടി വീട്ടിലേക്കെത്തുന്നത്. മനാലിൻ്റെ കോവിഡ് പരിശോധനാ ഫലം നെഗറ്റീവായിരുന്നു. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നിന്നും പോസ്റ്റ്മോർട്ടത്തിന് ശേഷം പിതാവിനെ ഖബറടക്കിയ കായക്കൊടി പള്ളിയിൽ ഖബറടക്കി. പിതാവിൻ്റെ മരണത്തെ തുടർന്ന് നാട്ടിലെത്തിയ മുരളീധരനും കുടുംബവും 8 മാസം മുമ്പാണ് ഗൾഫിലേക്ക് പോയത്. റാസൽ ഖൈമയിൽ ജോലി ചെയ്യുന്ന മുരളീധരൻ അവിടെ കോവിഡ് വ്യാപനത്തെ തുടർന്ന് ഭാര്യയെയും നാട്ടിലേക്ക് അയക്കാൻ തീരുമാനിച്ചതായിരുന്നു. ദുബായ് എയർപോർട്ടിൽ നിന്നും യാത്രയയച്ച ഭാര്യയെയും മകനെയും ഇനി തൻ്റെ കൂടെയുണ്ടാവില്ല എന്ന സത്യം നിറമിഴികളോടെ വേദനയുടെ പെരുമഴയായാണ് മുരളീധരൻ്റെ മനസ്സിലേക്ക് കുത്തിയിറക്കുന്നത്. അപകട വാർത്തയെ തുടർന്ന് മുരളീധരൻ ശനിയാഴ്ച വൈകുന്നേരത്തോടെ നെടുമ്പാശ്ശേരി വഴി നാട്ടിലെത്തി.